ഇന്ന് നമ്മൾ ചക്ക കൊണ്ടുള്ളൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അതിനായിട്ട് കുറച്ച് പഴുത്ത ചക്ക എടുത്ത് ഒന്ന് കട്ട് ചെയ്തെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ 1 കപ്പ് ചരിക്ക തേങ്ങയും 2-3 ഏലക്കായ കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കരുത്. അതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ചായി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ 1 കപ്പ് തന്നെ മതിയാവും, കൂടുതൽ ചേർക്കരുത്. ചക്കയുടെ ടേസ്റ്റാണ് നമുക്ക് മുന്നിൽ നിൽക്കേണ്ടത്. അതിനുശേഷം ഒരു ഇലയിലേക്ക് കുറച്ചായി ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ട് പരത്തേണ്ട ആവശ്യമില്ല. അത് ജസ്റ്റ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാം തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. 10 മിനിറ്റ് മതി നമ്മുടെ അടയെല്ലാം നല്ലതുപോലെ വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ എല്ലാം തന്നെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ചക്കയൊന്നും കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. സ്കൂൾ വിട്ട് വരുന്ന കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.